രണ്ട് മിനിറ്റ് നിൽക്കുള്ളൂ കേട്ടോ. ഇങ്ങോട്ടേക്ക് നീ ഈ സൈഡിലേക്ക് നീ ഈ സൈഡിലേക്ക് നീ. അല്ല അത് പുതിയ പ്രഷർ ചെയ്ത് പെയിനുണ്ടല്ലേ? അല്ല ഇപ്പോൾ കണ്ട അപ്പോൾ എനിക്ക് സ്ട്രൈറ്റ് ആയ ഇതണ്ട നേരത്തെ ഇങ്ങനെയായിരുന്നു. ഇപ്പോൾ ഇതണ്ട ഇവിടെ ഇപ്പം എന്താ അവിടെ നിന്ന് അറിയാത്ത നേരത്തെ അവിടെ നിന്ന് പൊങ്ങിപ്പോന്നില്ലേ? അത് ചെറുതായിട്ട് പൊങ്ങി, അത് ഈക്വൽ ആവണം. ഇതണ്ട നേരത്തെ അവിടെ നിന്ന് ഫുള്ളായിട്ട് പൊങ്ങിപ്പോന്ന. ഓക്കെ ഇതൊന്ന് സൈഡ് ചെയ്ത് മലനിറങ്ങും. അല്ലേ ഇതൊന്ന് ചെറിയത് നടന്നു നോക്കി പല എന്ത് ഡിഫറൻസ് അറിയുന്നുണ്ട്. താഴത്തേക്കൊന്നും വളർത്തിട്ട് ബാക്ക് രണ്ട് സൈഡ് ഞാനതൊന്നും ചമ്മളം പിടിക്കുന്നു. പേടിക്കാൻ പറ്റണ്ട. അത് ഇവിടെ തന്നെ പിടുത്തോണ്ടാണ് കാലിങ്ങനെ കയറിയില്ല നിൽക്കുള്ളൂ. താഴത്തേക്ക് പോന്ന അത് ചമ്മളപ്പടിയിലേക്ക് പോയി കാലം ഇങ്ങനെ ഇരിക്കുള്ളൂ. തൊട്ട് കടിക്കണ്ട. ഒന്ന് മറന്നു കിട്ടും. എന്ത് പണിയാണ് നോക്കി നോക്കി ആ ഒരു നോർമൽ സ്റ്റാൻഡിങ് പൊസിഷൻ കിട്ടുന്നുണ്ടോ? പിന്നെണ്ടാ ഇത് ചേർക്കട്ട മസിലല്ല കേട്ടോ. കൈവിട്ടത് നാട്ടി കാട്ടി വെളുത്തിലാട്ട് വെളുത്തിലാട്ട് വെളുത്തിലാട്ടി കാട്ട് ഇതിനൊന്ന് കൈവിട്ടു.